ഹലോ ട്രാവൽ ആൻഡ് ഫ്ലേവേഴ്സിൻ്റെ പുതിയൊരു സെഷൻ ഞാനിവിടെ എത്തി നിൽക്കുകയാണ്. നെട്ടൂർ ഷാപ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇന്ന് കുറച്ച് സ്പെഷ്യലാണ് എനിക്ക്, കാരണം എൻ്റെ ഒരു സ്പെഷ്യൽ ഡേറ്റാണ് ഇന്നിവിടെ സംഭവിക്കാൻ പോകുന്നത്. ഫുട്ബോൾ ആരാധകർ മലയാളികൾക്ക് എല്ലാവർക്കും വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരാളാണ് എൻ്റെ കൂടെ ഇന്നുള്ളത്. പ്രത്യേകിച്ചൊരു ഇൻട്രോ കൊടുക്കുകയാണെങ്കിൽ ഇൻട്രോ കൊടുക്കേണ്ടത് ഇങ്ങനെയാണ്. നിങ്ങളിത് കാണുക, വൈ ദിസ് മാൻ ഈസ് കോൾഡ് എ ജീനിയസ്. നമുക്ക് സ്വാഗതം ചെയ്യാം ഷൈജു ദാമോദരൻ, ദ സൗണ്ട് ഓഫ് മലയാളം കമൻട്രി എൻ്റെ കൂടെ നിന്ന് എത്തിയിരിക്കുകയാണ്. ഒരു കള്ള് ഷാപ്പ് ഡേറ്റിന് ഞങ്ങൾ ഇവിടെ നെട്ടൂർ ഷാപ്പിൽ എത്തിയിരിക്കുകയാണ് അല്ലേ ഷൈജേട്ടാ? ഇന്ന് ലൈവ് ഫ്രം നെട്ടൂർ ഷാപ്പാണ് ട്രാവൽ ആൻഡ് ഫ്ലവേഴ്സ്. അപ്പൊ എന്തൊക്കെയാണ് നെട്ടൂർ ഷാപ്പിന്റെ സ്പെഷ്യല് എന്ന് നമുക്ക് നോക്കാം. കമൻ ഷിയർ this ഷാപ്പ് ഡേറ്റിന് ഞാൻ ഇന്ന് വന്നിരിക്കുകയാണ് നമ്മുടെ സ്വന്തം കമൻട്രി, എൻ്റെ സ്വന്തം ഷൈജു ചേട്ടൻ്റെ കൂടെ. അങ്ങനെ കള്ള് ഷാപ്പ് ഡേറ്റിന് ഞങ്ങൾ വന്നിരിക്കുന്നത് നെട്ടൂർ ഷാപ്പിൽ. ഈ ഒരു ആംബിയൻസ് നിങ്ങൾക്ക് ഇങ്ങനെ നോക്കി കാണാല്ലേ ഷൈജു ചേട്ടാ, നല്ലൊരു ഡേറ്റിന് പറ്റിയ ഒരു ആംബിയൻസ് തന്നെയല്ലേ? ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അതായത് ഇപ്പം എറണാകുളം ജില്ലയിൽ വളരെ പ്രകൃതി രമണീയമായ വളരെ സീനിക്കായിട്ടുള്ള നെട്ടൂർ എന്ന് പറയുന്ന പ്രദേശമാണത്. നമ്മൾ എറണാകുളം സിറ്റി, കൊച്ചി സിറ്റിയുടെ വളരെ തൊട്ടടുത്താണ്. കൊച്ചി സിറ്റി എന്ന് എനിക്ക് തോന്നുന്നു ഹാർഡ്ലി ഒരു അരമണിക്കൂർ ഡ്രൈവ്, അരമണിക്കൂർ വേണ്ട. ലേക് ഷോർ ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ട് കുറച്ച് ഉള്ളിലേക്കായിട്ടുള്ള നല്ലൊരു ഗ്രാമീണതയൊക്കെ നിറഞ്ഞ ആ ഒരു കണ്ടൽ കാടുകളൊക്കെ നിറഞ്ഞ് നല്ല പൂക്കളൊക്കെയുള്ള നല്ലൊരു സ്ഥലം. നെട്ടൂരിൻ്റെ നെട്ടൂർ കുമ്പളം ബ്രിഡ്ജാണ് ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത്. നെട്ടൂർ പുഴയാണ് ഈ കാണുന്നത്. അപ്പോൾ പുഴയുടെ തീരത്ത് എന്താ പറയുക, ഫ്രഷ് എയർ, പിന്നെ നല്ല കളർഫുൾ ആംബിയൻസ്, ബ്രൈറ്റ്നസ്, സൺലൈറ്റ് ആൻഡ് ഓഫ് കോഴ്സ് വളരെ റിച്ച് ആയിട്ടൊരു ടേബിള് ഞങ്ങളുടെ മുന്നിൽ ഇങ്ങനെ കുറെ നേരമായിട്ടിരിക്കുക. ഞങ്ങൾ എൻ്റെ അതൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. സോ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് എല്ലാം നമ്മൾ ഇവിടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ 1 ലിറ്റർ കള്ള്, പിന്നെ നമ്മൾക്ക് ഞണ്ടുണ്ട്, അതുപോലെ മീൻതലയുണ്ട്, കരിമീനുണ്ട്. മീൻതല ഇവിടുത്തെ വളരെ ഏറ്റവും ഇവിടുത്തെ പ്രത്യേകതയുള്ള നെട്ടൂരിലെ നെട്ടൂർ ഷാപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ്. ഇവിടെ വരുന്നവരെല്ലാവരും മീൻതല, അതായത് കേരയുടെ വല്ല ഒന്നാന്തരം വലിയ ഒരു 10-15 കിലോ തൂക്കം വരുന്ന ഒരു കേരയുടെ തല മുറിച്ചിട്ട് കറി വെച്ചിട്ട് അതിൻ്റെ ഗ്രേവി ഉൾപ്പെടെ തരുന്നതിനാണ് മീൻതല എന്ന്. കേരളത്തിൽ ഒരു പക്ഷേ ആരെങ്കിലും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല ഇത്. പക്ഷേ ഇതാണ് ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യാലിറ്റി ഐറ്റം. പിന്നെ സിതാര പറഞ്ഞതുപോലെ പോർക്കുണ്ട്, ബീഫുണ്ട്, ചെറിയ മീൻ, അതായത് പൊടിമീൻ. എല്ലാ ഷാപ്പിലെയും കേരളത്തിൽ എവിടെ പോയാലും ഏറ്റവും സ്പെഷ്യാലിറ്റി ആയിട്ടുള്ള ഐറ്റമാണ് പൊടിമീൻ. പൊടിമീൻ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഹിറ്റ് സിനിമകളിൽ ഒഴിവാക്കാൻ പറ്റാത്ത ചില ക്യാരക്ടേഴ്സ് ഉണ്ടാവും, അതേപോലെയാണ് പൊടിമീൻ ഷാപ്പ് വിഭവങ്ങളിൽ. പിന്നെ നല്ല കൊഞ്ച് ഉണ്ട്. പിന്നെ ഈ പുഴയിൽ നിന്ന് തന്നെ പിടിച്ച കരിമീൻ, നല്ല നാടൻ കരിമീൻ ഫ്രൈ, ഇതൊക്കെയാണ്. പിന്നെ നമ്മുടെ ഇതിൻ്റെ കൂടെ അനുസാരികളായിട്ട് സിൽബന്തികൾ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, സിൽബന്തികളായിട്ട് നല്ല നാടൻ വെള്ളയപ്പവും ഇടിയപ്പവും ഉണ്ട്. പിന്നെ ഒഫ്കോഴ്സ് കേരളത്തിലാണെങ്കിൽ കപ്പ ഒഴിച്ചു കൂടാൻ പറ്റില്ല. കപ്പ നമ്മുടെ ആത്മാവിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ട് കപ്പയും ഉണ്ട്, പിന്നെ താറാവുണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെ ടേസ്റ്റ് ചെയ്യുക, നിങ്ങളൊക്കെ ഒന്ന് ചെറുതായിട്ട് കൊതിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ജോലി. അപ്പം ട്രാവൽ ആൻഡ് ഫ്ലേവേഴ്സിൻ്റെ ഞങ്ങളുടെ 3-ാമത്തെ എപ്പിസോഡാണ്, സ്പെഷ്യലി ഷൈജു ചേട്ടൻ്റെ കൂടെയുള്ള എപ്പിസോഡാണ്. ഇന്ന് ഇതിൻ്റെയൊക്കെ കഴിച്ച് നോക്കിയിട്ട് റിവ്യൂ പറയുന്നത് ഷൈജു ചേട്ടനായിരിക്കും. സോ ലെറ്റ്സ് ടേസ്റ്റ് ഇറ്റ്. ചിയേഴ്സ്. ഇനി നമ്മളിത് ഓരോന്നായിട്ട് ടേസ്റ്റ് ചെയ്ത് പോകാൻ പോവാണ്. അപ്പോൾ ഷൈജു ചേട്ടൻ്റെ യൂഷ്വൽ സ്റ്റൈലിൽ തന്നെ, ആ ഒരു സ്റ്റൈലിൽ തന്നെ അങ്ങ് തുടങ്ങിക്കോ ഷൈജു ചേട്ടാ. ഉറപ്പായിട്ടും. നമ്മളിപ്പം ഇതിപ്പോൾ ഒരു എന്താ പറയുക, ഞാനൊരു ഭക്ഷണത്തിൻ്റെ ഭക്ഷണ വൈവിധ്യങ്ങളുടെ ഒരു മഹാസാഗരത്തിന് നടുവിൽ എത്തിപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ. അത് സത്യമാണ് കേട്ടോ, ഒരു ഒട്ടും അതിശയോക്തി കലർത്തി പറയല്ല. ഇതിങ്ങനെ വെക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് വിഭവങ്ങളുണ്ട്. നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും ഈ നെട്ടൂർ ഷാപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട മീൻ തലയിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം എന്ന് തോന്നുന്നു. കാരണം മീൻ തല നമ്മളങ്ങനെ നമ്മുടെ വീടുകളിൽ നമ്മൾ ഡെയിലി ഉപയോഗിക്കാത്ത ഒരു സംഗതിയാണ്. ഞാനിത് പറയുമ്പോൾ തന്നെ
എന്റെ വായിൽ വെള്ളം നിറഞ്ഞിട്ട് പറയാൻ പറ്റുന്നില്ല. ആ അവസ്ഥയാണ്. അപ്പൊ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. സോ ഇപ്പൊ തന്നെ ശരിക്കും ഇറ്റ്സ് മൗത്ത് വാട്ടറിംഗ് അറ്റ്മോസ്ഫിയർ ഹിയർ. നമ്മൾ സാധാരണ പെനാൾട്ടി ബോക്സിൽ പന്ത് വരുമ്പോഴാണ് ഇറ്റ്സ് മൗത്ത് വാട്ടറിംഗ് അറ്റ്മോസ്ഫിയർ എന്നൊക്കെ നമ്മൾ സാധാരണ പറയാറുള്ളത്. പക്ഷേ ജീവിതത്തിൽ ഭക്ഷണമേശയിൽ ഇത്രയും വിഭവങ്ങൾ നിറഞ്ഞിരിക്കുമ്പോഴും നമുക്ക് അതേ വാക്കുകൾ തന്നെ ഉപയോഗിക്കാം. പിന്നെ സിതാര പറഞ്ഞതുപോലെ എപ്പോഴും നമ്മുടെ ഒരു സിഗ്നേച്ചർ വാചകം ഉണ്ടല്ലോ, നമ്മളൊരു എന്ത് പറഞ്ഞാലും ഓ മൈ ഗുഡ്നെസ് ലുക്ക് അറ്റ് ദിസ് എന്നാണ് നമ്മൾ എപ്പോഴും പറയാറ്. അപ്പോൾ ആ ഒരു സ്റ്റൈലിൽ തന്നെ നമുക്ക് മീൻതലയിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. മീൻതലയിൽ നമുക്ക് മീൻതല വേണമെങ്കിൽ വെള്ളയപ്പമാണ് മീൻതലയിൽ ഉപയോഗിക്കേണ്ടത്. അപ്പം വെള്ളയപ്പം നമ്മൾ എടുത്തതിന് ശേഷം മീൻതലയുടെ മീൻതലയിൽ വെള്ളയപ്പം നമ്മൾ ട്രൈ ചെയ്യാം. മീൻതലയ അടിപൊളി. സോ മീൻതലയിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഉദ്ഘാടനം. ആദ്യത്തെ ഗോള്, ഫസ്റ്റ് ഗോൾ ഫ്രം മീൻതല. മീൻതല ഇതിൻ്റെ മീൻതല എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു ഇതിൻ്റെ രൂപത്തേക്കാൾ ഇതിൻ്റെ ഗ്രേവി, അതിൻ്റെ ആ ഒരു ടേസ്റ്റാണ് നമ്മളെ ആകർഷിക്കുക. അത് ശരിക്കും പറഞ്ഞാൽ എരിവ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക്, സ്വല്പം എരിയും പുളിയും ഉള്ള ഒരു മനുഷ്യനാണ് ഞാൻ ബേസിക്കലി. അങ്ങനെയാണ് പറിച്ചിത്താരം, അങ്ങനെയാണ് പറയാറ്. സ്പൈസിയാണ്, ഹോട്ട് ആൻഡ് സ്പൈസിയാണ്. ഹോട്ട് ആൻഡ് സ്പൈസി ലൈഫ് സ്റ്റൈൽ ഇഷ്ടപ്പെടുന്നവർക്ക് അടിപൊളി വിഭവമാണ് പറയാൻ പറ്റിയത്. സൂപ്പർ. ഇനി എൻ്റെ ടേണാണ്. ശരിച്ചേട്ടൻ കഴിച്ച പോലെ തന്നെ വെള്ളയപ്പം കൂട്ടി ഞാനും മീൻ തല വയ്ക്കാൻ പോവാണ്. എനിക്കും ഞാനും ഹോട്ട് ആൻഡ് സ്പൈസി ഇഷ്ടപ്പെടുന്നതാണ്. സിതാര ഹോട്ട് ആൻഡ് സ്പൈസി അല്ലെന്ന് നിങ്ങൾ പറഞ്ഞാലും ഞാൻ സമ്മതിക്കില്ല. ഇത് മീൻതല കഴിക്കാനായിട്ട് പ്രത്യേക ഒരു വൈദഗ്ധ്യം തന്നെ നമുക്ക് ആവശ്യമാണ്. ഇത് ഇത് കഴിക്കാൻ തയ്യാറെടുത്ത് വരണം കേട്ടോ. ഇത് കണ്ട് നോക്കിയിരിക്കരുത്. സോ നമ്മളിനി രണ്ടാമത്തെ വളരെ പ്രധാനപ്പെട്ട താരത്തെ പരിചയപ്പെടാൻ പോവുകയാണ്. നമുക്ക് അങ്ങനത്തെ വാക്കുകളൊക്കെ പറിച്ചുകൊടുത്തോട്ടോ. സിതാര, താരം, ഗോള്, പെനാൽറ്റി ബോക്സ് അങ്ങനെ വരുള്ളൂ നമുക്ക്. അപ്പോൾ ഇന്നത്തെ എന്താ പറയുക, നമ്മുടെ ട്രാവൽ ആൻഡ് ഫ്ലേവേഴ്സിൽ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന നെട്ടൂർ ഷാപ്പിലെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട താരമാണ് ഇദ്ദേഹം. ഇദ്ദേഹമാണ് നല്ല ഒന്നാം തരം കരിമീൻ ഫ്രൈ ആണ്. കരിമീൻ ഇഷ്ടപ്പെടാത്ത ഒരു മലയാളി ഉണ്ടാവില്ല. മലയാളി ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും ആദ്യം ആവശ്യപ്പെടുന്നതും ആദ്യം തേടി വരുന്നതും കരിമീനെ ആയിരിക്കും. അതുകൊണ്ട് നമുക്കേറെ പ്രിയപ്പെട്ട നമ്മുടെ എന്താ പറയുക, ഒരു നിത്യഹരിത നായകനാണ്, എവർ ഗ്രീൻ ഹീറോയാണ് കരിമീൻ. ആക്ച്വലി മലയാളിയുടെ തീൻമേശയിൽ അതിവിടെ മനോഹരമായ രീതിയിൽ നല്ല ഒന്നാം തരം നാടൻ കരിമീൻ ഫ്രൈ ചെയ്ത ആ സംഗതിയിലേക്ക് പ്രസൻറ്റിംഗ് ടു യു കരിമീൻ ഫോർ മീ സിതാര. അങ്ങനെ കരിമീൻ ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോകണം. നല്ല ക്രിസ്പി ആയിട്ട് നല്ല മുരിഞ്ഞ കരിമീനാണ് ഇരിക്കുന്നത്. അതിൻ്റെ മുകളിൽ കുരുമുളകും ഉപ്പൊക്കെ തൂവി സൈഡിൽ ചെറിയ സാലഡൊക്കെ ഉണ്ട്. ഇനി ഞാൻ കഴിച്ചു നോക്കാൻ പോവുകയാണ്. ഓൺ ടാർഗറ്റ്, ഓൺ ടാർഗറ്റ്. സിതാരയുടെ ഓൺ ടാർഗറ്റ് ഷോട്ട് ആയി കഴിഞ്ഞു. ആദ്യത്തെ അടിപൊളിയാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തിട്ടുണ്ട്. നല്ലതായിട്ട് വെന്തിട്ടുണ്ട് ഉള്ളിലൊക്കെ. നല്ല ടേസ്റ്റുള്ള കരിമീൻ്റെ ടേസ്റ്റ് പിന്നെ മലയാളിക്ക് പറഞ്ഞു കൊടുക്കുന്ന കാര്യമില്ലല്ലോ. എന്നാലും ഇതിൻ്റെ ഒരു മാച്ച് സ്റ്റാറ്റ് പറയുമ്പോൾ ഇതിൻ്റെ ഒരു ബോൾ പൊസിഷൻ എങ്ങനെയായിരിക്കും? ഞാനായിരിക്കും, സിതാരയായിരിക്കും. എനിക്ക് തോന്നുന്നു ഇപ്പോൾ സിതാരയുടെ ഈ ഒരു കഴിപ്പ് കണ്ടിട്ട് എനിക്ക് തോന്നുന്നു സിതാര 95% പൊസിഷൻ കരിമീൻ പൊസിഷൻ സിതാരയ്ക്കും, 5% കിട്ടിയാൽ ഭാഗ്യം. അതെ, ഇനി സെക്കൻഡ് ഹാഫിൽ ശൈജിച്ചേട്ടൻ കഴിച്ചു തുടങ്ങുമ്പോൾ അങ്ങോട്ട് പൊസിഷൻ കൂടാനും ചാൻസ് ഉണ്ട്. ഇനി ശൈജിച്ചേട്ടൻ്റെ സെക്കൻഡ് ഹാഫാണ്. ഓക്കെ, നല്ല നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടുണ്ട്. അതേസമയം അകത്തെ കരിമീൻ്റെ ആ ഫ്ലഷ് എന്ന് പറയുന്ന ആ മീറ്റ് എന്ന് പറയുന്ന അത് അതേപോലെ കളർ പോകാതെയും ഇരിക്കുന്നുണ്ട്. അതായത് ജ്യൂസിനെസ് അങ്ങനെ തന്നെ ഉണ്ടെന്നുള്ളതാണ്. പക്ഷേ അതിൻ്റെ കരിമീൻ്റെ ബോഡിയുടെ പുറത്തുള്ള ഭാഗം കൃത്യമായിട്ട് ഫ്രൈഡ് ആണ്, എന്നാൽ അത് കരിഞ്ഞിട്ടില്ല. അകത്ത് കൃത്യമായ ജ്യൂസിനെസ് കിട്ടുന്നുണ്ട്, കരിമീൻ്റെ ആ ടേസ്റ്റ് കിട്ടുന്നുണ്ട്. വണ്ടർഫുൾ കരിമീൻ ഫ്രൈ. ഇതെല്ലാം തൂവള്ള നിറത്തിൽ ഇങ്ങനെ ലൈറ്റ് ഷെയ്ഡൊക്കെ അടിച്ചുകൊണ്ട് ഇവിടെ നൂലപ്പം ഇരിപ്പുണ്ട്, ഇടിയപ്പം എന്നൊക്കെ പറയും. നമുക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ട് ശൈചേട്ടൻ. പോർക്കും ഉണ്ട്, ഡക്കും ഉണ്ട്. അപ്പം ഞാൻ ഡക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ശൈചേട്ടൻ പോർക്ക്. ഉറപ്പായിട്ടും രണ്ടും ഒന്നിനൊന്ന് മികച്ചു നിൽക്കുന്ന രണ്ട് സാധനങ്ങളാണ് ഡക്കും പോർക്കും. ആരാണ് മികച്ചതെന്ന് വെച്ചാൽ 50-50 തുല്യ സാധ്യതയുള്ളൊരു മത്സരം അല്ലേ? അതെ, രണ്ട് പേര് പോയിന്റ് പട്ടികയിൽ ഒന്നും രണ്ട് സ്ഥാനക്കാർ. അതാണ് ഡ്രോ ആവാനും സാധ്യത. ഡ്രോ ആവാനും സാധ്യത. അപ്പോൾ സിതാര ഡക്ക് എടുക്കുന്നു, ഞാൻ പോർക്ക് എടുക്കുന്നു. ഗോൾ ഒന്ന്. പോർക്ക് കഴിക്കണമെങ്കിൽ അതിൻ്റെ ആ നെയ്യ് കൂട്ടിയ പീസും
മീറ്റും നെയ്യും കൂടെ ചേർന്ന് വരുന്ന ആ പീസ് ഇതാ. ഇങ്ങനത്തെ ഈ ഈ ഒരു പീസാണ് നമ്മൾ സാധാരണ കഴിക്കേണ്ടത്. കൂടുതൽ നെയ്യണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. അങ്ങനെ ഓർക്ക് വാങ്ങിക്കുമ്പോൾ നോക്കി മേടിക്കണം, വെക്കുമ്പോഴും അടിപൊളി. എല്ലാത്തിനും ആവശ്യത്തിന് എരിവുള്ളൂ കേട്ടോ. ഇവിടെ പ്രത്യേകം എടുത്ത് പറയണം, നമ്മളെ കൂടുതൽ എരിവ് കൂട്ടി നമ്മളെ ബോറടിപ്പിക്കാനല്ല. ഇല്ല, അതുപോലെ ഡക്കിൻ്റെ കാര്യമാണെങ്കിലും ആ ഒരു സ്കിന്നോട് കൂടി തന്നെയാണ് വരുന്നത്. കറക്റ്റായിട്ട് നല്ലൊരു ടേസ്റ്റും ആ ഒരു നല്ല ഗ്രേവിയുടെ ടേസ്റ്റും ഇടിയപ്പത്തിൻ്റെ കൂടെ ബെസ്റ്റാണ് കേട്ടോ. ഉറപ്പായിട്ടും കുസാർക്ക നാരങ്ങ, കുസാൽക്ക മുന്തിരിങ്ങ, വേറൊന്നും പറയാനില്ല. ഇനിയുള്ളത് കൊഞ്ച് പൊടിമീൻ. നേരത്തെ തന്നെ ശൈചേട്ടൻ പറഞ്ഞു എല്ലാ കഥയിലും ചില കഥാപാത്രങ്ങൾ പോലെ പുള്ളിക്കാരൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ഒഴിവാക്കാൻ പറ്റാത്ത കഥാപാത്രം. യെസ്, കൊഴുവ, നത്തോലി, പൊടിമീൻ, അങ്ങനെ പല പല പേരുകളിൽ ഈ ചെറിയ ആള് അറിയപ്പെടുന്നുണ്ട്. ആൻഡ് ഇദ്ദേഹവും മെയിൻ ആണ്, ഒരു കൊമ്പൻ തന്നെയാണ് ഇത് അല്ലെ? ഉറപ്പായിട്ടും. ഇതിപ്പോ ഇത് ഈ കൊഞ്ച് ഫ്രൈ എന്റെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് സാക്ഷാൽ ചെമ്മീനാണ്. ചെമ്മീൻ എന്ന് പറഞ്ഞാൽ മലയാളികൾക്ക് ചെമ്മീൻ സിനിമയാണ്. കടലിനക്കരെ പോണവരെ, കാണാ പൊന്നിന് പോണവര് എന്നുള്ള അത് വയലാർ എഴുതിയത് ഇതാണ്. ആ കാണാ പൊന്ന് എന്ന് പറയുന്ന സാധനം, മനുഷ്യൻ ഒരിക്കലും കാണാത്ത പൊന്ന് ആണ് കാണാ പൊന്ന്. ഈ കാണാ പൊന്ന് ഇതാ നമ്മുടെ മുമ്പിൽ നെട്ടൂർ ഷാപ്പിൽ ഇങ്ങനെ ഒരു പ്ലേറ്റിൽ ഇങ്ങനെ നമ്മളെ കൊതിപ്പിച്ചിരിക്കുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ചെമ്മീൻ്റെ പശ്ചാത്തലവും ചെമ്മീൻ സിനിമയും ചെമ്മീനെ എങ്ങനെയാണ് മറക്കാൻ പറ്റുക? സോ ഹിയർ ഐ ഹാവ് വിത്ത് ചെമ്മീൻ ആൻഡ് ഓഫ് കോഴ്സ് സിതാര വിത്ത് ദ ഗ്രേറ്റ് വൺ ആൻഡ് ഓൺലി പൊടിമീൻ. ഓക്കെ, ഇനി നമ്മൾക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി കൊഞ്ചാണ് ചെമ്മീൻ്റെ ചേട്ടൻ. ഇത് നല്ല ക്രിസ്പി ആയിട്ടുള്ള കൊഴുവ, നത്തോലി, പൊടിമീൻ, നല്ല കിലുകിലെ ഒച്ചയോടുകൂടി അത്രമാത്രം ക്രിസ്പിയാണിത്. സിതാരയുടെ കയ്യിൽ കിടക്കുന്ന വള കിലുങ്ങുന്നതും ഇത് കിലുങ്ങുന്നതും ഏതാണ്ട് സെയിമാണ്. ബിക്കോസ് അത് അത്രയും ക്രിസ്പിയാണ്, അതുകൊണ്ടാണത്. കാരണം ഇത് വറുക്കുന്നതെന്ന് വെച്ചാൽ ഇത് വലിയ ചീനച്ചട്ടിയിൽ നല്ല ഒന്നാം തരം ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഇതിങ്ങനെ വറുത്ത് കോരുകയാണ്. അപ്പോൾ അത്രയും ക്വാണ്ടിറ്റി ഒരുമിച്ച് വറുത്ത് കോരുന്നതുകൊണ്ടാണ് ഈ ക്രിസ്പിനെസ് ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഈ ക്രിസ്പിനെസ് മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ് ഇതിൻ്റെ ഒരു ഭംഗി. നേരത്തെ പറഞ്ഞ പോലെ ആ കിലുക്കം, കിലുകിലാരം. ഇനി എനിക്കുള്ളത് ഞണ്ടാണ് ശൈചേട്ടാ. ഞണ്ടിനെ പറ്റി പറയുമ്പോൾ കുറച്ച് റിസ്കി ആയിട്ടുള്ള ആളാണ്. അതുപോലെ എൻ്റെ ചെറുപ്പകാലം എനിക്ക് ഓർമ്മ വരും. കയ്യത്തും ദൂരെ ഒരു ഞണ്ടുകാലം എന്നൊക്കെ പറയുന്ന പോലെ കയ്യത്തും ദൂരെ കുട്ടിക്കാലം, കയ്യത്തും ദൂരെ ഒരു ഞണ്ടടിക്കുന്നത്. അപ്പോൾ ചെറുപ്പത്തിൽ ഇങ്ങനെ തോടിൻ്റെ വക്കിൽ ഇങ്ങനെ കപ്പയിട്ടിട്ട് ഞണ്ടിനെ പിടിക്കുമായിരുന്നു. ഞണ്ടിനെ തിന്നാനറിയില്ലെങ്കിൽ ശരിക്കും പുള്ളിക്കാരൻ നാണം കെടുത്തി കളയും. ഭയങ്കര തിന്നാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള സാധനം തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് തിന്നാൻ അറിയില്ല മാത്രമല്ല പിടിക്കാൻ അറിയില്ലെങ്കിലും നാണം കെടുത്തു. നാണം കെടുത്തു ഇങ്ങനെ ഞണ്ട് ആ കാലു വെച്ച് ഇങ്ങനെ ഇറുക്കും. എന്തായാലും ഞണ്ടുണ്ടെങ്കിൽ രണ്ട് കറി വേണ്ട എന്നാണ് മലയാളത്തിൽ ചൊല്ല്. ഞണ്ടുണ്ടെങ്കിൽ രണ്ട് കറി വേണ്ട. ഞങ്ങളിവിടെ രണ്ടുപേരുണ്ട്, ഒന്ന് ട്രൈ ചെയ്യാൻ പോകാം. അതെ, ഞണ്ടിൻ്റെ നല്ല റെഡ് റെഡ് കാല അവരുടെ ഇറങ്ങി കിട്ടിയിട്ടുണ്ട്. ശരാ സിതാര, നാണം കെടാൻ പോകുന്നതിൻ്റെ ഒരു വക്കത്താണ് എന്ന് തോന്നുന്നു. നല്ലൊരു അതെ ഫ്ലേവർ ഒക്കെ ഉണ്ട്. അതെ, ഏതാണ്ട് മൈതാന മധ്യത്താണ് ഇപ്പൊ. കിട്ടില്ല ഉണ്ടാകണ ബോൾ പെനാൽറ്റി ബോക്സിന്റെ ഉള്ളിലേക്ക് കിട്ടില്ല. ഒരു ത്രൂ ബോളാണ്. കയ്യും കാലും നഖവും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സാധാരണ ഇത്തരം ജീവികളെ ആക്രമിക്കുന്നത്. അതിൻ്റെ ഒരു കാഴ്ച, നേർക്കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. പല്ലും നഖവും കയ്യും കാലും ഒക്കെ ഉപയോഗിക്കാം. കാരണം അല്ലാണ്ട് നേരത്തെ പറഞ്ഞ പോലെ ഇത് നിന്നെ കീഴ്പ്പെടുത്താൻ പറ്റില്ല. ഞാനിവിടെ കിടന്ന് ചക്രചാസം. ഏതായാലും വളരെ ആകാംക്ഷാഭരിതമായ നിമിഷങ്ങൾക്കാണ് നിങ്ങൾ സാക്ഷ്യം വഹിക്കുന്നത് പ്രിയ പ്രേക്ഷകരെ. ഞണ്ടുമായി സിതാര ഒരു മൽപ്പിടുത്തം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പല്ലും നഖവും എല്ലാം കയ്യും കാലും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ജീവൻ മരണ പോരാട്ടമാണ്. ഗോൾ മുഖത്ത് ഗോളാകുമോ ഇല്ലയോയിരിക്കുകയാണ്. ഒടുവിൽ സക്സസ്, വളരെ ഭംഗിയായി അതിനെ റെഡിയാക്കിയിരിക്കുക. അതെ, ഇതാണ് അതിൻ്റെ മീറ്റ്, ഇതിൻ്റെ ഉള്ളിലുള്ള മീറ്റ്. അത് എന്താ ടേസ്റ്റുള്ള കാര്യങ്ങളും ഭംഗിയുള്ള കാര്യങ്ങളും തേടി ചെല്ലാൻ കുറച്ച് പാടായിരിക്കും എപ്പോഴും. അപ്പം ഞാൻ അത് തേടി കണ്ടുപിടിച്ചിരിക്കുകയാണ്. അത് വളരെ കൃത്യമാണ്. നമുക്ക് രുചിയുള്ള കാര്യങ്ങൾ കിട്ടണമെങ്കിൽ കുറച്ച് പാട് തന്നെയാണ്. ഒരുവിധ രുചിയിലേക്ക് സിതാര എത്തിയത് ആ മുഖത്തു നിന്ന് നമുക്ക് വായിച്ചെടുക്കാം. പുറത്ത് മാത്രമല്ല അകത്തും ഷെല്ലുണ്ടായിരുന്നു. കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി ഞണ്ടിൻ്റെ ടേസ്റ്റ് അപാരമാണ്. അത് ചെറുപ്പം മുതലേ എനിക്ക് ഇഷ്ടമാണ്. ഇടയ്ക്ക് വെച്ച് എവിടെയോ അലർജി ആയിപ്പോയി. അത് കുഴപ്പമില്ല. അത് നമുക്ക് അത് എന്താ പറയുക, ചില കാര്യങ്ങൾ മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കാം. നമുക്ക് സിതാര ഇന്ന് മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കുകയാണ്. ചെറിയ ഒരു അലർജി പ്രോബ്ലം ഉള്ള അങ്ങ് മാറ്റുകയാണ്. അപ്പം ഞണ്ടുണ്ടെങ്കിൽ രണ്ട് കറി വേണ്ട, രണ്ട് കറി വേണ്ട. സോ ഇനി നമ്മൾ മലയാളിയുടെ ദേശീയ ഭക്ഷണം എന്നൊക്കെ ഞാൻ പറഞ്ഞാൽ ആരും തെറ്റിദ്ധരിക്കുന്നത് വാസ്തവത്തിൽ അങ്ങനെ തന്നെയാണ്. കാരണം ഇതിനെ ഇഷ്ടപ്പെടാത്ത, ഇതിനെ സ്നേഹിക്കാത്ത 99% മലയാളികൾക്കും ഇതിനെ ഇഷ്ടമായിരിക്കും. കാരണം അതങ്ങനെയാണ്.
ഒരു രണ്ട് പൊറോട്ട കൂടി സൈഡിൽ എവിടെയെങ്കിലും അലങ്കാരത്തിന് ഉണ്ടായിരുന്നെങ്കിൽ സംഗതി പൊളിച്ചേനെ. സമയം അതല്ല, കാരണം ഈ സമയം പൊറോട്ട ടൈം അല്ല, ഈവനിങ് അല്ല. ബീഫിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഒന്നാം തരം പോത്ത് ഫ്രൈ അല്ലേ, ബീഫ് ഫ്രൈ. ഇത് ഇഷ്ടപ്പെടാത്ത ഒരു മലയാളി ഉണ്ടാവില്ല. മനോഹരമായി നമുക്കിത് കാണാൻ ശരിക്കും നിങ്ങൾക്ക് അതിങ്ങനെ അതിൻ്റെ ഒരു ഒരു സിൽക്കിനെസ്, അതിൻ്റെ ഒരു സ്മൂത്ത്നെസ്, അതിൻ്റെ നിറം, അതിൻ്റെ മണം, ഇനി അതിൻ്റെ രുചി. രുചിയെക്കുറിച്ച് ഞാൻ ടേസ്റ്റ് ചെയ്യണം, കാരണം വെച്ചാൽ മിനിമം ഗ്യാരണ്ടിയാണ്. ഇപ്പോൾ നമ്മൾ എല്ലാവരെയും കുറിച്ച് ചില മിനിമം ഗ്യാരണ്ടി പ്ലെയേഴ്സ് എന്ന് പറയുന്ന പോലെ ഏത് കളിയിലും ഗോളടിക്കും. അതെ, ഏത് കളിയിലും നമുക്ക് ഫസ്റ്റ് ഇലവനിൽ ഇറക്കാൻ പറ്റിയ പ്ലെയറാണ്. നിങ്ങളുടെ ടീമിനെ ജയിപ്പിക്കും, ഒരു തർക്കവും വേണ്ട. മെയിൻ പ്ലെയറാണ്, മെയിൻ സ്ട്രൈക്കറാണ് നിങ്ങളുടെ ഇന്നത്തെ ഈ ഈ ഫുഡ് ബോളിലെ, റൈറ്റ്? എഫ് ഡബ്ല് ഒ ഡി, ഫുഡ് ബോളിലെ മെയിൻ പ്ലെയറാണ് ബീഫ്. ഒന്നും പറയാനില്ല. അതെ, ആ ഒരു ബീഫ് കഴിച്ചപ്പോ അതൊരു ബൂംഷിക്ക് പോവാ മൊമെന്റ് ആയിരുന്നല്ലോ ചേച്ചേട്ടാ. അങ്ങനെ ബോൺ അപ്പറ്റൈറ്റ് നല്ല രീതിയിൽ ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ വയറൊക്കെ തള്ളി ഇങ്ങനെ ഇരിക്കുകയാണ് ഞങ്ങൾ രണ്ടുപേരും. ഒരു കിടലൻ ഒരു ഷാപ്പിലൊരു ഡേറ്റ് തന്നെയായിരുന്നു കേട്ടോ ചേച്ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു ഇന്ന്? ഉറപ്പായിട്ടും എന്തായാലും നമ്മുടെ മെയിൻ ആങ്കർ സിത്താരയേക്കാൾ ഏറ്റവും മനോഹരമായ, ഏറ്റവും സ്വാദിഷ്ടമായ, ഏറ്റവും എന്താ പറയുക, മൈൻഡ് ബ്ലോയിങ് ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇന്നത്തെ ഷാപ്പ് ഡേറ്റ്. നെട്ടൂർ ഷാപ്പിൽ ഒരുപാട് ഒരുപാട് വിഭവങ്ങൾ മനസ്സ് നിറഞ്ഞു, എല്ലാം കൊണ്ടും വയറും നിറഞ്ഞു, മനസ്സ് നിറഞ്ഞു. തീർച്ചയായിട്ടും. അപ്പൊ ഇനിയും ഞങ്ങൾ വരും നല്ല നല്ല സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനായിട്ട്. ഷൈജു ചേട്ടനും എന്റെ കൂടെ ഉണ്ടായിരിക്കും. അപ്പൊ ഷൈജേട്ടാ, നമ്മള് ഷാപ്പിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ആടി ആടി വേണം പോവാനായിട്ട്. നമ്മളെ കുറച്ച് കള്ളൊക്കെ കൊടിച്ചിട്ടുണ്ട്. ആടി മാത്രം പോരാ, നീ എന്നെ താങ്ങി. അപ്പൊ ഇനിയും കാണാം ട്രാവൽ ആൻഡ് ഫ്ലേവേഴ്സിൽ. ദിസ് ഇസ് മീ സിത്താര വിജയൻ ആൻഡ് ഷൈജു ദാമോദരൻ.